Hi friends, MECH TOOLBOX in the video like എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ഹിമാലയൻ ഓണേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അതായത് എനിക്ക് എൻ്റെ ഹിമാലയനിൽ നിന്ന് എനിക്ക് ഫേസ് ചെയ്യേണ്ട വന്ന പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടിക്ക് ബാറ്ററി പെട്ടെന്ന് ഡൗൺ ആയി പോയിരുന്നു. അതായത് 2-3 പ്രാവശ്യം എനിക്ക് എൻ്റെ വണ്ടിയുടെ ബാറ്ററി ഫുള്ളി ഡൗൺ ആയിപ്പോയി. ഇപ്പോൾ വരുന്ന നമ്മുടെ വണ്ടികൾക്കെല്ലാം ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കീ ഓൺ ആക്കുമ്പോൾ തന്നെ ഹെഡ്ലൈറ്റും ഹൈലജനും ഓൺ ആവും. അപ്പം അങ്ങനെ ഒരു ഇതല്ല നമുക്ക് വേണ്ടത്. നമ്മൾ കീ ഓൺ ആക്കുമ്പോൾ പാർക്ക് ലൈറ്റും അല്ലെങ്കിൽ ഒരു LED സ്ട്രിപ്പുമാണ് നമ്മൾ ശരി ഒന്നെങ്കിൽ വേണ്ടത്. നമ്മൾ ഈ ഹൈലജൻ ലൈറ്റ് കത്തി കിടക്കുമ്പോൾ 12 വോൾട്ട് 9 ആംപിയറിൻ്റെ ഒരു ചെറിയ ബാറ്ററിയാണ് നമ്മുടെ ഹിമാലയനിൽ വരുന്നത്. ആ ഒരു ചെറിയ ബാറ്ററിയിൽ അത് എത്രയും പെട്ടെന്ന് ചാർജ് ആകത്തില്ല. ഓഫ് ആക്കുമ്പോഴും ഓൺ ആക്കുമ്പോഴും നമുക്ക് കുറച്ച് നേരം ആ ഡിലേ വരും. പിന്നെ ഓട്ടം കുറവാണെങ്കിൽ നമുക്ക് ചാർജ് ആകത്തില്ല, ബാറ്ററി ചാർജ് ആകുന്നില്ല. നമ്മൾ അഡീഷണൽ അതിൻ്റെ ഇടയ്ക്ക് ഓൺ ആക്കുമ്പോൾ ബാറ്ററി ഡൗൺ ആയി പോകും. ഞാനിപ്പോൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ BS3യുടെ ഒരു സ്വിച്ച് നമ്മൾ ഷോറൂമിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മളത് BS4ൻ്റെ നമ്മുടെ കമ്പനി ഇതുമായിട്ട് മാറ്റി ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ടോട്ടലായിട്ട് നമ്മൾ ഹെഡ്ലൈറ്റ് ഓഫ് ആക്കുന്നില്ല. അതിൻ്റെ അകത്ത് പാർക്ക് ലൈറ്റ് ഫുൾ ടൈം ഓൺ ആക്കിയിടും. പാർക്ക് ലൈറ്റ് അത്യാവശ്യം നല്ല വെട്ടമുണ്ട്. ലോങ്ങിൽ നിന്നൊക്കെ കാണുമ്പം ശരിക്കും ഹെഡ്ലൈറ്റ് എത്തുന്നതായിട്ട് തന്നെ തോന്നും. ശരിക്കും അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഹൈലജൻ ഓണായി കിടക്കേണ്ട ആവശ്യം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പാർക്ക് ഫുൾ ടൈം ഓണായിരിക്കും, ബാക്ക് സൈഡിലെ പാർക്കും ഫുൾ ടൈം ഓണായിരിക്കും. അതിനകത്ത് ഞാൻ ഹൈലജൻ ലൈറ്റ് മാത്രം അഡീഷണൽ ഒരു സ്വിച്ച് കൊടുക്കുക എന്ന് മാത്രമാണ് ചെയ്തത്. അതിൻ്റെ വയറിങ്ങിന് എങ്ങനെയാണ് ചെയ്യുന്നതിൽ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബാറ്ററി ഊരിയിടുക എന്നുള്ളതാണ്. അതായത് നമ്മൾ വയർ ഷോർട്ടാകാതിരിക്കാനും നമ്മുടെ ECUവിൻ്റെ അകത്ത് എററൊന്നും കയറാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ബാറ്ററി ഊരിയിടുന്നത്. ഊരിയിട്ട് കഴിഞ്ഞാൽ അഥവാ എറർ കയറി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് മൈലേജോ ഷോർട്ടേജോ അല്ലെങ്കിൽ ആക്സിലറേഷനിലൊക്കെ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കണക്ഷൻ നമ്മൾ ഒഴിവാക്കണം. അതായത് ബാറ്ററി ഫ്യൂവൽ പമ്പിലേക്കുള്ള ലൈന് ഒഴിവാക്കുക എന്നാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇതാണ് ഫ്യൂവൽ പമ്പ്. അപ്പം ഇത് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതിന് 2 സൈഡിലും പ്രസ് ചെയ്യാനുണ്ട്. ആ 2 സൈഡും പ്രസ് ചെയ്തിട്ട് പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഫ്യൂവൽ പമ്പ് ലേശം പെട്രോൾ പോവും. അപ്പോൾ അതിൻ്റെ തന്നെ തൊട്ട് താഴെയായിട്ട് അതിൻ്റെ കേബിൾ വരുന്നുണ്ട്, വയറിങ് വരുന്നുണ്ട്. ആ വയറിങ്ങും അതുപോലെ തന്നെ പ്രസ് ചെയ്തിട്ട് താഴേക്ക് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് റിമൂവ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ടാങ്ക് ഒരുപാടൊന്നും ബാക്കിലേക്ക് വലിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ച് ലേശം മേലേക്ക് ഉയർത്തിയിട്ട് ബാക്ക് സൈഡ് ഈ സൈഡ് ലേശം മേലേക്ക് ഉയർത്തിയിട്ട് കുറച്ച് ബാക്കിലേക്ക് വലിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇവിടെ വയർ ഈസി ആയിട്ട് നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഒരുപാട് പുറകോട്ട് വലിച്ചു കഴിയുമ്പോൾ ഫ്യൂവൽ ഗേജിൻ്റെ വയറിങ്ങി പോകുന്നുണ്ട്, അത് നമ്മൾ ഊരണം. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഫ്യൂവൽ ഡ്രെയിനേജിൻ്റെ പൈപ്പും അതിലെയാണ് പോകുന്നത്, അതൊക്കെ ഊരേണ്ടി വരും. അപ്പോൾ നമുക്ക് മൊത്തമായിട്ട് ഊരേണ്ട ആവശ്യമില്ല, കുറച്ച് ചെയ്യാൻ മതി, കുറച്ചും കൊണ്ട് നീക്കിയാൽ മതി ബാക്കിലേക്ക്. അപ്പോൾ 480 സംതിങ് വരുന്നുണ്ട്. അതോ ഡിസ്കൗണ്ട് കഴിച്ച് BS3യുടെ അതേ മോഡൽ വണ്ടിയുടെ നമ്മൾ സ്വിച്ച് മൊത്തം വാങ്ങിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ കണക്ട് ചെയ്യാമെന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ വയറിങ്ങിൽ ആപ്പടെ 3 വയർ മാത്രമേ ഇപ്പോൾ വരുന്നുള്ളൂ പുതിയതിന്. പഴയതിൻ്റെ 6 വയർ വരും. യെല്ലോയിൽ വൈറ്റ് മാർക്കിംഗ് ഉള്ളത് നമ്മൾ ഇവിടുന്ന് അഴിച്ചെടുക്കണം. പിന്നെ ചുറ്റി കഴിഞ്ഞാൽ അഴിച്ചെടുക്കണം. ഇതിനകത്ത് ഇത് ഞാൻ മാറ്റിയേക്കുന്നതാണ്, ഇത് ഞാൻ മാറ്റിയതാണ്. ഈ യെല്ലോ ലൈന് ഇവിടെയാണ് വരിക. അതായത് നമ്മുടെ ECUവിൽ നിന്ന് വരുന്ന ലൈനാണിത്. ECUവിൽ നിന്ന് വന്നിട്ട് ഇവിടുത്തെ ഡിം ബ്രൈറ്റ് സ്വിച്ചിലേക്ക് വരുന്ന ലൈനാണ്. ആ ലൈൻ ഇവിടുന്ന് നമ്മൾ ഇത് പിന്നെ വെച്ച് ഊരിയിട്ട് ഈ പിന്നെ ഇവിടുന്ന് ഊരിയിട്ട് ഇവിടെ ഒരു 3 എണ്ണം ഉണ്ടാവും. ഈ ബ്ലാക്കിന് തൊട്ടടുത്തുള്ള യെല്ലോ കളറിലുള്ള വരുന്ന ലൈന് നമ്മൾ ഊരിയിട്ട് അതിപ്പം ഇതിൻ്റെ അകത്ത് ഫ്രീ കിടക്കുന്ന ഒരു ലൈനിലേക്ക് ഞാൻ കൊടുത്തു. അതായത് ഇതിൻ്റെ ഈ സൈഡിൽ ഒരു കുറേ എണ്ണം ഫ്രീ ഇല്ലേ, അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണത്തിൽ നമ്മൾ കൊടുത്തിട്ട് അതിൻ്റെ സെയിം നമ്മൾ റിട്ടേൺ തിരിച്ച് ഇത് നമ്മുടെ സ്വിച്ചിലേക്ക് പോയിട്ട് ഇത് ഇപ്പം ഇങ്ങനെ വരുമ്പോൾ ഉണ്ടോ, ഇത് നമ്മുടെ സ്വിച്ചിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതിപ്പോൾ വരുന്നത് ഇപ്പോൾ ഈ സ്വിച്ച് ECUവിൽ നിന്ന് വന്ന് മെയിൻ ബോഡിയിൽ നിന്ന് വന്നിട്ട് നേരെ പോകുന്നത് നമ്മുടെ ഈ പുതിയ നമ്മൾ പുതിയ വാങ്ങിയ BS3യുടെ സ്വിച്ചിലേക്കാണ്. അവിടുന്ന് പോയിട്ട് അത് നമ്മൾ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ റിട്ടേൺ വരും. അപ്പോൾ നമുക്ക് പാർക്ക് ഫുൾ ടൈം നമ്മൾ ഓണിലായിട്ട് പാർക്ക് നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. അത് LED ആയതുകൊണ്ട് ചെറിയ ചാർജ് എടുക്കുള്ളൂ. ഇപ്പോൾ ഹൈലജൻ ബൾബ് മാത്രമേ നമുക്ക് മാറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ വെച്ചത് നേരെ സ്വിച്ചിൽ പോയിട്ട് അത് റിട്ടേൺ വരുന്ന ലൈനാണ് ഈ യെല്ലോ ലൈൻ. യെല്ലോയിൽ വൈറ്റ് ലൈൻ വരുന്നതാണ്. ആ ലൈൻ നേരെ നമുക്ക് തിരിച്ചു പോകുന്നത്
ഇത് നമ്മുടെ സ്വിച്ചിലേക്ക് പോകുന്ന ലൈറ്റ് കണക്ഷൻ. അതായത് ഈ കിൽ സ്വിച്ച് ഇതിലേക്ക്, ഈ ഡിം ബ്രൈറ്റ് സ്വിച്ചിലേക്ക് പോകുന്ന ലൈനിൽ നമ്മളിങ്ങനെ ഇതിൽ കണക്ട് ചെയ്യും. ഇതിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാം. അപ്പം ഈ സ്വിച്ച് നമ്മൾ ഓണാക്കുമ്പോൾ നേരെ ഇതിലേക്ക് വരും. ഇത് ഡയറക്റ്റ് പോകുന്നതാണ്. ഇവർ ഡയറക്റ്റ് ആയിരുന്നത്. ഈ സ്വിച്ച് ആണ് ഇതിൻ്റെ സെൻറ്ററിൽ, അതായത് ഈ ബ്ലാക്കിൻ്റെയും ഈ പെർപ്പിളിൻ്റെയും ഇടയ്ക്കായിരുന്നു ഇത് വന്നിരുന്നത്. അതേപോലെ തന്നെ ഈ ബ്ലാക്കിൻ്റെയും ഈ പെർപ്പിളിൻ്റെയും ഇടയ്ക്കായിരുന്നു ഈ ലൈൻ വന്നിരുന്നത്, ഈ റെഡിലുള്ള ലൈൻ. അത് ഞാൻ എന്നാ ചെയ്തു, ഈ ലൈൻ നേരെ തിരിച്ച് ഇതിലേക്ക് കയറ്റി വിട്ടിട്ട് അത് സ്വിച്ചിലേക്ക് നേരെ പോയി അത് റിട്ടേൺ വരുന്ന ലൈന് നമ്മുടെ ഈ ഡിം ബ്രൈറ്റ് സ്വിച്ചിലേക്ക് ഇടും. ഇത്രയേ ഉള്ളൂ കണക്ഷൻ. സിമ്പിളാണ്. ഒരേ ഒരു വയർ കണക്ഷൻ ഉള്ളൂ. മറ്റേ നമ്മൾ ജസ്റ്റ് മാറ്റി വേറെ ഈ റെഡിലേക്ക് കണക്ട് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു ലൈൻ മാത്രമേ നമുക്ക് കണക്ട് ചെയ്തിട്ടുള്ളൂ. അത് നമ്മൾ കട്ട് ചെയ്യുന്നില്ല. നമ്മൾ ഇതേപോലെ വെച്ചിട്ട് ഇത് നമ്മൾ ജോയിൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ഊരിയെടുത്ത് ചെയ്യേണ്ടത് ഇവിടെ പൈപ്പിങ് ചെയ്യാൻ പറ്റും. നമ്മൾ ഓൾറെഡി ടൈറ്റ് ചെയ്ത് വെച്ചതാണ്. നമ്മളിങ്ങനെ ഇതിനുള്ളിൽ കയറ്റി വെച്ചിട്ട് ജസ്റ്റ് ടൈറ്റായി ഇങ്ങനെ വരാം. ഇതേ മെത്തേഡ് നമ്മൾ മറ്റേ സൈഡിൽ ചെയ്യണം. നമ്മൾ ആദ്യം ഇത് അടിക്കണം. ഈ സാധനം എല്ലാം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇലക്ട്രിക്കൽ ഷോപ്പിൽ കിട്ടുക, ഇലക്ട്രോണിക് ഷോപ്പിൽ കിട്ടും. നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പൈപ്പ് കയറ്റി വെച്ചിട്ട് ചൂടാക്കണം. അപ്പുറത്ത് പെട്രോളിൻ്റെ ലൈൻ നമ്മൾ ഊരിയിട്ടുണ്ട്. കഴിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ നമ്മളപ്പുറം പെട്രോളിൻ്റെ ലൈൻ ഊരിയിട്ടാണ്. അത് പോയി ശരിക്കും വെന്റിലേഷനൊക്കെ ശരിക്കും ഉണ്ടെങ്കിൽ മാത്രമേ ഓണാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പെട്രോൾ ടാങ്ക് അടക്കം ചിലപ്പോൾ പണി തീരും. നമ്മുടെ കണക്ഷൻ ഇനി കണക്ഷനെല്ലാം നമുക്ക് കൊടുക്കാം. ഇതും കണക്ട് ചെയ്തു.
നമ്മൾ സ്വിച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. സ്വിച്ച് പിടിപ്പിക്കാമെന്നില്ല, 2 സ്ക്രൂ മാത്രമേ അടിയിൽ വരുന്നുള്ളൂ. അപ്പോൾ സ്വിച്ച് പിടിപ്പിച്ചു, ആക്സിലേറ്റർ കേബിൾ നമ്മൾ പിടിപ്പിച്ചു. അതിൽ തന്നെ നമ്മൾ കണക്ട് ചെയ്യാം. ആ സെയിം ഇത് തന്നെ ഒരു സ്ക്രൂ ഇട്ട് പിടിപ്പിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇവിടെ നമ്മൾ അഴിച്ച ഇതെല്ലാം നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് എടുത്തിട്ട് ഈ സൈഡിലെടുത്ത് നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കമ്പനി വരുന്ന പോലെ തന്നെ നമ്മൾ സെയിം ഇതിൽ പാക്ക് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ടാങ്ക് പുറകോട്ടാക്കി ഫ്രണ്ടിലേക്കാക്കി. പിന്നെ നമ്മുടെ ഇവിടെ പെട്രോളിൻ്റെ പമ്പിലേക്കുള്ള ടാങ്കിലിൻ്റെ ഫ്യൂവൽ പമ്പിലേക്കുള്ള കണക്ഷൻ കണക്ട് ചെയ്തു, സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ എനിക്ക് BS3യുടെ സ്വിച്ചാണ്. ഇത് പാർക്ക് നമ്മൾ ഫുൾ ഓണാണ്, ഫുൾ ടൈം. നമുക്ക് ലൈറ്റ് മാത്രമാണ് നോക്കണ്ടേ. ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്യുവാണ്. ചാവി ഇട്ടു, ബാറ്ററി നമ്മൾ കണക്ട് ചെയ്തു, ഫ്യൂവൽ ടാങ്കിൻ്റെ ഇത് കണക്ട് ചെയ്തു, അതിൻ്റെ കേബിളെല്ലാം കണക്ട് ചെയ്തു, എല്ലാം വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ഓണാക്കുവാണ്. നമ്മൾ ചാവി ഓണാക്കി. ഹെഡ്ലൈറ്റ് കത്തുന്നില്ല. അങ്ങോട്ട് അല്ല, ഇപ്പോൾ പാർക്ക് ലൈറ്റ് മാത്രമേ ഇപ്പോൾ കത്തുള്ളൂ. ബാക്കിൽ ബ്രേക്ക് ലൈറ്റും കത്തും, ബാക്കിൽ പാർക്കിംഗ് കത്തും, ബാക്കിൽ പാർക്കും കത്തും, ഫ്രണ്ട് പാർക്കും കത്തും. ഇനി നമ്മൾ ഹെഡ്ലൈറ്റ് ഓണാക്കുകയാണ്. നമ്മൾ ഹെഡ്ലൈറ്റ് ഓണാക്കാൻ ആദ്യത്തേൽ നമ്മൾ പാർക്ക് ഓൾറെഡി ഓണാണ്. രണ്ടാമത്തേൽ ഹെഡ്ലൈറ്റ് കറക്കാമെന്ന്. പിന്നെ അതിന് ഡിമ്മ് ബ്രൈറ്റ് കാണാൻ പറ്റുന്നുണ്ടോ ലൈറ്റോടെ? ഇത് നമുക്ക് ഓഫ് ചെയ്യാമോ? അപ്പോൾ പാർക്ക് മാത്രമേ കത്തുള്ളൂ. ഇത് സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാവുന്നുള്ളൂ. കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ചാവി ഓണാക്കി കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എനിക്ക് എന്ന ഈ ഒരു പ്രശ്നം നിങ്ങളിൽ പലർക്കും ഉണ്ടായിട്ടുണ്ടാവാം. നമ്മൾ ലോങ്ങൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഈ ഒരു ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തള്ളിക്കൊണ്ട് പോകാമെന്നല്ലാതെ വേറെ രക്ഷയില്ലായിരുന്നു. അപ്പം ഇത് നിങ്ങളെല്ലാവരും നിങ്ങൾക്കെല്ലാം മാറ്റാവുന്നേ ഉള്ളൂ. 500 റുപ്പീസിൻ്റെ അടുത്തേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ നമുക്ക് ചെയ്യാനായിട്ട്. സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാനാണ്. ഒരു വയറൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യം ഇതിനില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെയും ബാറ്ററിയുടെ ഇഷ്യൂ സോൾവ് ആകട്ടെ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി കാണാം.